കേരളത്തിലെ ആദ്യത്തെ സഹകരണ വെറ്റിനറി ഹോസ്പിറ്റൽ തിരുവമ്പാടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. വെറ്റിനറി ഡോക്ടർമാരുടെയും വിദ്യാർത്ഥികളുടെയും സംഘടനയായ സോവാസ് എന്ന ചാരിറ്റബിൾ സംഘടനയുടെ നേതൃത്വത്തിലാണ് കോ ഓപ്പറേറ്റീവ് വെറ്റിനറി സെന്റർ തിരുവമ്പാടിയിൽ ആരംഭിച്ചത്. സെന്ററിന്റെ ഉദ്ഘാടനം തിരുവമ്പാടി MLA ലിൻഡോ ജോസഫ് നിർവഹിച്ചു. വെറ്ററിനറി ഡോക്ടർമാരുടെയും വിദ്യാർത്ഥികളുടെയും സംഘടനയായ സൊസൈറ്റി ഓഫ് വെറ്റിനറിയൻസ് ആൻഡ് വെറ്റിനറി സ്റ്റുഡൻസ് എന്ന ചാരിറ്റബിൾ സംഘടനയുടെ നേതൃത്വത്തിലാണ് കോ ഓപ്പറേറ്റീവ് വെറ്റിനറി സെന്റർ തിരുവമ്പാടിയിൽ ആരംഭിച്ചത്. പൊതുജന സഹകരണത്തോടെ ആരംഭിച്ച ആശുപത്രിയിൽ വളർത്തുമൃഗങ്ങളുടെ വീടുകളിലെത്തിയുള്ള പരിശോധന, പട്ടി പൂച്ച ഉൾപ്പെടെയുള്ള വളർത്തുമൃഗങ്ങൾക്ക് കുത്തിവെപ്പ്, കന്നുകാലികൾക്കും ആടുകൾക്കും കൃത്രിമ ബീജദാനം, ക്ലിനിക്കൽ ലബോറട്ടറി പരിശോധന, ഫാം കൺസൾട്ടേഷൻ തുടങ്ങിയ സേവനങ്ങൾ ലഭ്യമാണ്. മലയോര കർഷകർക്ക് ഏത് സമയത്തും ഡോക്ടറുടെ സേവനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആശുപത്രി ആരംഭിച്ചതെന്ന് സേവാ സംസ്ഥാന സെക്രട്ടറി സുധി പറഞ്ഞു. കേരളത്തിലെ വെറ്റിനറി സർജന്മാരുടെ അല്ലെങ്കിൽ വെറ്റിനറി ഡോക്ടർമാരുടെ ഒരു ചാരിറ്റബിൾ സംഘടനയാണ് സോവാസ് എന്ന് പറയുന്നത്. സൊസൈറ്റി ഓഫ് വെറ്റിനറിയൻസ് ആൻഡ് സ്റ്റുഡൻസ് എന്നുള്ള രീതിയിലുള്ള ഒരു സൊസൈറ്റിയാണ്. നമ്മളിവിടെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കർഷകർക്ക് സ്വാഭാവികമായും എല്ലാ സമയത്തും രാത്രി പകൽ വ്യത്യാസമില്ലാതെ സേവനങ്ങൾ ആവശ്യമുള്ള ഒരു മേഖലയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്ലിനിക്കുകളുടെ ഒരു ശൃംഖല ഉണ്ടാക്കണം എന്നുള്ളതാണ് സ്വപ്നം. അതിൻ്റെ ഒരു ആദ്യ സംരംഭമാണ്. ആശുപത്രിയുടെ ഉദ്ഘാടനം തിരുവമ്പാടി MLA ലിൻഡോ ജോസഫ് നിർവഹിച്ചു. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മേഴ്സി പുള്ളിക്കാട്ടിൽ അധ്യക്ഷയായി, ജില്ലാ പഞ്ചായത്ത് അംഗം ബോസ് ജേക്കബ്, കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ്, കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി സ്മിത, മൃഗസംരക്ഷണ വകുപ്പ് ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ എ ജെ ജോയ്, വാർഡ് മെമ്പർമാർ, ക്ഷീരസംഘം പ്രസിഡന്റുമാർ, സേവാസ് ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ തിരുവമ്പാടി.